ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിന്തി ക്ലിപ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് ഒരു ദ്വീപിലേക്കാണ്. ഏഷ്യയിലെ ഏറ്റവും ജനസാന്ദ്രത കൂടിയ സ്ഥലം ഏതാണെന്ന് മനസ്സിലായോ? നമ്മുടെ വൈപ്പിൻ. എറണാകുളം മറൈൻ ഡ്രൈവിൽ നിന്നും വെറും 5 കിലോമീറ്റർ മാത്രം ദൂരം. മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ടാണ് ഇവിടുത്തെ പ്രധാന ജോലികൾ. ഇതാണ് ഗോശ്രീ ജംഗ്ഷൻ. എറണാകുളത്ത് നിന്ന് വരുമ്പോൾ ഇടത്തേക്ക് തിരിഞ്ഞാൽ വൈപ്പിൻ്റെ ഒരറ്റത്തെത്താം. ഫോർട്ട് കൊച്ചി പോകാനുള്ള എളുപ്പം ഈ വഴി തന്നെയാണ്. വലത്തേക്ക് തിരിഞ്ഞാൽ ചെറായി, ഞാറയ്ക്കൽ, കൊടുങ്ങല്ലൂർ, പറവൂർ അങ്ങനെ വടക്കോട്ട് പോവാം. നേരെ പോയാൽ LNG, പിന്നെ ലൈറ്റ് ഹൗസ് ഉണ്ട്, ബീച്ചുണ്ട്. അതെല്ലാം നമുക്ക് വരുന്ന വീഡിയോകളിലൊക്കെ കാണാം കേട്ടോ. ഇനി ഗോശ്രീ ജംഗ്ഷൻ്റെ ഇരുവശത്തുമായി ഒരുപാട് മീൻ കച്ചവടക്കാരെ കാണാം. കൂടാതെ മറ്റു പല കച്ചവടക്കാരും ഉണ്ട്. എന്നാലും മീൻ കച്ചവടക്കാർ അല്ലെങ്കിൽ മീനുമായിട്ട് ബന്ധപ്പെട്ട കച്ചവടം നടത്തുന്ന ആൾക്കാരാണ് ഇവിടെ കൂടുതലും. ഇവിടെ രണ്ട് വശത്തും ഹാർബറാണുള്ളത്. വെളുപ്പിനെ തുടങ്ങുന്ന പ്രവർത്തനം ഏകദേശം 10 മണി വരെയൊക്കെ കാണും. ദൂരെ അങ്ങ് കാണുന്നതാണ് കൊച്ചി അറബിക്കടലുമായി കണക്ട് ചെയ്യുന്ന വഴി. ഇതാണ് ഗോശ്രീ പാലം. എറണാകുളത്ത് നിന്ന് വൈപ്പിലേക്ക് എത്താനുള്ള ഒരേ ഒരു വഴി. അതാണ് നമ്മളാദ്യം ദ്വീപ് എന്ന് പറയുന്നത്. ഒരേപോലെയുള്ള 3 പാലങ്ങൾ, ഏകദേശം 3 കിലോമീറ്റർ കടന്ന് വേണം എത്താൻ. ഈ 3 പാലങ്ങളുടെയും കൂടി പേര് ഒരുമിച്ചാണ് ഗോശ്രീ പാലം എന്ന് പറയുന്നത്. മുന്നോട്ടുള്ള ബാക്കി കാഴ്ചകളൊക്കെ പിന്നെ കാണിച്ചു തരാം. ഇപ്പോൾ നമുക്ക് വൈപ്പിൻ ഫോർട്ട് കൊച്ചി അറ്റത്തേക്ക് പോകാം. പോകുന്ന വഴിക്കാണ് അഴീക്കൽ പോസ്റ്റ് ഓഫീസ്. പിൻ നമ്പർ 682510. ഒരുപാട് കഥകൾ പറയാനുള്ള, ഇപ്പോഴും പ്രൗഢി ഒട്ടും കുറയാത്ത തപാൽ ഓഫീസാണിത്. പക്ഷേ ഒരു പഴയ കെട്ടിടത്തിലേക്ക് ഒതുങ്ങിയെന്ന് മാത്രം. ഇനി കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ നമുക്കവിടെ വൈപ്പിൻ ബസ് സ്റ്റാൻഡ് ഉണ്ട്. ഇതാണ് വൈപ്പിൻ്റെ ഒരറ്റം. നേരെ അങ്ങ് കാണുന്നതാണ് മറൈൻ ഡ്രൈവ്. വലതുവശത്ത് ഫോർട്ട് കൊച്ചി. പിന്നെ വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ വളരെ അടുത്തായി കാണാം. ഒരു ചരക്ക് കപ്പൽ അവിടെ ലോഡ് ചെയ്യുന്നതുണ്ട്. ഇനി ഇവിടെ നിന്നും ഫോർട്ട് കൊച്ചിയിലേക്ക് മിനിറ്റുകൾ വ്യത്യാസത്തിൽ 2 റോറോ സർവീസ് ഉണ്ട്. അതായത് ഒന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഒന്ന് തിരിച്ചു വരാനുള്ള റോറോ സർവീസുകളാണ്. കുറച്ച് ദൂരെ കാണുന്നതാണ് അഴിമുഖം. അതായത് നമ്മുടെ കായലും കടലുമായിട്ട് യോജിക്കുന്ന സ്ഥലം. കൊച്ചിയിലേക്കുള്ള രാജ്യാന്തര കപ്പൽശാല കടന്നു പോകുന്നത് ഇതിലാണ്. കപ്പലൊക്കെ പോകുമ്പോൾ വളരെ അടുത്തായി കാണാൻ പറ്റിയ സ്ഥലം.
മത്സ്യബന്ധന ബോട്ടുകളും വള്ളമൊക്കെ കടലിൽ നിന്ന് വരുന്നത് ഈ വഴിയാണ്. ചീനവലകളും മറ്റും കണ്ട് കടൽക്കാറ്റും കൊണ്ടിരിക്കാൻ ചെറിയ വിശ്രമ സംവിധാനങ്ങളും ഇവിടെയുണ്ട്. നമുക്കിപ്പോൾ ചീനവലയിൽ മീൻ പിടിക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം. പിന്നെ ഉള്ളത് ചീനവലയിൽ നിന്ന് നമുക്ക് ഡയറക്റ്റായിട്ട് പിടയ്ക്കണ മീൻ വാങ്ങിയിട്ട് പോവാം. അവിടെ അവർ അപ്പോൾ തന്നെ പിടിച്ചു തരുന്ന കുറേ ചീനവലകളൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ബസ് സ്റ്റാൻഡിൻ്റെ എതിർവശമുള്ള ചെറിയ വഴിയിലൂടെ വന്നാൽ ഒരു പഴയ ചർച്ച് കാണാം. അവിടെ എന്തൊക്കെയോ പരിപാടികൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തൽക്കാലം നമ്മൾ ആ പള്ളിയുടെ അടുത്തേക്ക് പോകുന്നില്ല. അപ്പോൾ പിന്നെ നമുക്ക് നേരെ എറണാകുളം വിടാം. ബാക്കി വൈപ്പിൻ വീഡിയോസ് ഉടനെ വരും. സ്റ്റേ ട്യൂൺ. ഇവിടുന്ന് കണ്ടെയ്നർ ടെർമിനലിൻ്റെ വേറൊരു കാഴ്ച കാണാം. കണ്ടെയ്നർ ട്രക്കുകൾക്കുള്ള എൻട്രി എക്സിറ്റ് പോയിൻ്റ് ഇവിടെയാണ്. ഇപ്പുറത്ത് വല്ലാർപാടം പള്ളി, അതായത് രണ്ടും ഓപ്പോസിറ്റ് സൈഡിലാണെന്ന് അർത്ഥം. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ നമുക്ക് പുറകെ വരുന്നുണ്ട്. അപ്പോൾ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാം കേട്ടോ. കൂടാണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ പിന്നെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.